ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റേതാണ്. ഇതിലോട്ട് കറിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിലോട്ട് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് ചേർക്കുന്നതുകൊണ്ട് തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല. അടിപൊളിയാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതിലോട്ടൊരു ക്യാരറ്റ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത്, ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ വേണ്ടത് മല്ലിയിലയാണ്, പിന്നെ എരിവിന് ആവശ്യമായിട്ട് രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ വേണ്ടത് ചിക്കൻ ഒന്ന് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇതുപോലെ ചെറിയ പീസുകളാക്കി ഒന്ന് പിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടി വേണം. പിന്നെ വേണ്ടത് ഒരു 3 കോഴിമുട്ട, പിന്നെ വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഇത് ഈ ഒരു കപ്പിന് 3 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടെ കുറക്കൊക്കെ ചെയ്തോളി. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്ന് നോക്കിയാലോ. മിക്സിൻ്റെ ജാറിലോട്ട് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണേ. ഇനി ഇതിലോട്ട് കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്. ഇത് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലോട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഈ മിക്സ് ഒന്ന് ലൂസാക്കി എടുക്കണം. അതിനു വേണ്ടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അധികം ടൈറ്റും വേണ്ട, അധികം ലൂസും ആവരുത്. ആ ഒരു രൂപത്തിലാണ് നമുക്ക് ഈ ഒരു മിക്സ് വേണ്ടത്. ഇനി ഈ മിക്സിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മിക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്കിതിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. ഇതൊന്ന് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്.
ഇതിലോട്ട് ഒന്ന് നമുക്ക് ഓയിൽ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മളിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചിക്കനൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.